ഹലോ എവ്രിവൺ. അപ്പോൾ നമ്മളിന്ന് ഒരു ചെറിയൊരു ഹൈക്ക് പോവാണ്. നിങ്ങളുടെ പോണേ കുജു, മൗണ്ട് കുജു. അപ്പോൾ ഞങ്ങൾ ഇന്ന് അവിടെ ക്യാമ്പ് ചെയ്ത് കുറച്ചെടുത്ത് ജാപ്പനീസ് ലോക്കൽസിനൊക്കെ ആയിട്ട് നമ്മളൊരു ഹൈക്ക് പോവാണ്. അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ. നമ്മുടെ ക്യാമ്പ് ചെയ്യാനുള്ള സ്ഥലത്ത് എത്തിക്കുകയാണ്. ഇവിടെയാണ് നമ്മളിന്ന് ടെൻ്റ് അടിച്ചിട്ട് ക്യാമ്പ് ചെയ്യാൻ പോകുന്നത്. നാളെ രാവിലെ ഇവിടുത്തെ മൗണ്ട് കുജു, അതായത് നമ്മൾ നിൽക്കുന്ന ക്യൂഷു ഐലൻഡിൻ്റെ ഏറ്റവും ടോളസ്റ്റ് മൗണ്ടെയിനാണ്. അപ്പോൾ അത് നമ്മൾ നാളെ രാവിലെ നമ്മൾ കയറും. അപ്പോൾ നമ്മളെല്ലാവരും മൗണ്ട് കുജുവിൻ്റെ താഴെ എത്തിയിട്ടുണ്ട്. നല്ല ക്ലൗഡിയാണ്, അതുകൊണ്ട് നമ്മൾ ഈ നിൽക്കുന്നതിൻ്റെ എവിടെയോ ബാക്കിലാണ് ആ മൗണ്ടെയിൻ ഉള്ളത്. അപ്പോൾ അത്യാവശ്യം ചെറിയൊരു മഴയും നല്ലൊരു ക്ലൗഡി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ അതുകൊണ്ട് മൗണ്ടെയിൻ ഇപ്പോൾ കാണാനില്ല, എന്തായാലും ഇവിടെ എവിടെയോ ഉണ്ട് അത്. അപ്പോൾ നമ്മൾ നാളെ രാവിലെ അത് കയറും. ഇന്ന് രാത്രി ഇവിടെ ടെൻ്റ് അടിച്ച് കിടന്ന് നാളെ രാവിലെ നമ്മൾ私は辻ですし、今日のメンバーは50年前からの友達、山の友達です。山でキャンプをするのがとっても好きです。私は横内と言います。皆さんとこうやってワイワイガヤガヤ飲んで食べて大好きです。よろしくお願いします。Hello. Hey. My name is Takashi Yamamoto. I work for local town office. 皆さんお元気ですか？勉強してきたところです。昔の山岳部の仲間と、そしてインドからのお二人と一緒に今から楽しい飲み会だ。とても楽しいです。はい、こんにちは。鎌田と言います。今も、山大好きで、この九十にもよく来ます。この九十が大好き。九州の山の中で一番大好きなところです。以上です。നമ്മൾ ടെൻ്റൊക്കെ സെറ്റ് ചെയ്തു. ബാക്കത്തെ വ്യൂ ഉണ്ടോ? അടിപൊളി സൺസെറ്റാണ്. നമ്മുടെ ടെൻ്റൊക്കെ അവിടെ എല്ലാവരും ടെൻറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. നമ്മുടെ ടെൻ്റാണ് ഏറ്റവും ബാക്കിൽ കാണുന്നത്. അപ്പോൾ അവിടെ ഭക്ഷണം കഴിക്കുന്നതിലും അവർക്ക് വെള്ളം കുടിക്കുക എന്നുള്ളതൊരു നോർമൽ കാര്യമാണ്. നമ്മളിവിടെ അടിപൊളിയായിട്ട് എൻജോയിങ്. ലക്ഷപ്രകാശ് അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. സൺസെറ്റ് ആണ്, ഒരു അടിപൊളി സൺസെറ്റ്. സുജി സെൻസ് നമുക്കൊരു അടിപൊളി വ്യൂ കാണിച്ചു തരാന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നുണ്ട്. കാണിച്ചു തരാന്ന് പറഞ്ഞാൽ സൺസെറ്റ് ഓൾമോസ്റ്റ് തീർന്നു. പക്ഷേ ഇവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ല. Tomorrow we're gonna climb that, Sensei. So maybe I think so. We take that body and walk to the top of the mountain and go down through. さあ君はの中茨の花かさゆいゆいくれて帰れば
やれほに引き止めるまた針ぬ積んだら加入者まよさあたくさ取るならいざよいずきよさあよいよい二人で気兼ねもやれほに水いらずまた針ぬ積んだら加入者まよラストさあ沖縄よいとこ一度はめんそれさあよいよい春夏秋冬緑の島よまた針ぬ積んだら加入者まよそうではないのOkay. Okay. Very very good. Very, very good. Indian chai. Best taste. Nakasu-san? 美味しい。美味しい。ഇപ്പം എങ്ങനെയാണ് ടെൻ്റ് എക്സ്പീരിയൻസ് ഒക്കെ? നല്ല മഴയായിരുന്നു, വലിയ ഉറക്കമൊന്നും കിട്ടിയിട്ടില്ല, നല്ല തണുപ്പായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റു, ചായ ഒക്കെ ഉണ്ടാക്കി കുടിച്ചു, അപ്പോൾ ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, പോവല്ലേ? അപ്പോൾ ഞങ്ങൾ എല്ലാവരും എന്താ അവിടെ എല്ലാവരും ടെൻറ്റും കാര്യങ്ങളൊക്കെ ഇതാക്കി മല കയറാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. എല്ലാവരും കുറച്ച് അപ്പൂപ്പന്മാരാണ്, പക്ഷേ പ്രോസാണ് പ്രോസ്. അപ്പോൾ പോവാം. ഇതാണ് ഞങ്ങൾ കയറാൻ പോകുന്നത്. Now we are here. So take this way. So this is a route from Makinoto. Makinoto, okay. And it's main route to the top of here. Top is here, right? And on the back way, we take this way. And come back. Okay. Okay, Sensei. Okay? Okay. ഏകദേശം ഒരു 3 മണിക്കൂർ എടുക്കുമ്പോൾ കയറിയിട്ട് ഒരു 2 മണിക്കൂർ കൊണ്ട് ഇറങ്ങാം. അപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മലയാണ്. ഇപ്പോൾ ഒരു സീസണാണ് ഇവിടെ, ഫ്ലവേഴ്സിൻ്റെ സീസണാണ്. അപ്പോൾ പോയി കാണാം. അതെ, സുജി സെൻസെ ഹർഷയ്ക്ക് വഴി പറഞ്ഞു കൊടുക്കാം. നമ്മൾ നടന്ന് തുടങ്ങിക്കണ്ടോ, ഒരു 1700 മീറ്റർ. ഈ ഒരു ഐലൻഡിലത്തെ ഏറ്റവും ടോളസ്റ്റ് മൗണ്ടൈൻ ആണ്. നമ്മൾ കാണാൻ വന്ന ഫ്ലവേഴ്സ് ഇതല്ല കേട്ടോ, നമ്മൾ വഴിയിൽ കണ്ട ഫ്ലവേഴ്സാണ്. അടിപൊളി കാട്ടല്ലേ, ചെറിയ ചെറിയ മരങ്ങളല്ലേ. ലാൻഡ്സ്കേപ്പൊക്കെ ചേഞ്ച് ആയില്ലേ, മരങ്ങളൊക്കെ പോയി, ഇതിൻ്റെ പുല്ലായി അല്ലേ, മുളയല്ലേ ഇത്, സംഭവം. ഒക്കെ വന്നങ്ങോട്ട് മൂടിക്കണം. നമ്മുടെ ഫസ്റ്റ് റെസ്റ്റ് സ്റ്റോപ്പ് എടുത്തിരിക്കുകയാണ്. എത്ര നടന്നു? അത്യാവശ്യം നല്ല സ്ലിപ്പറി ആയിരുന്നു അല്ലേ? സ്ലിപ്പ് ചെയ്തോ? വീണൊന്നുമില്ല, ഇന്നലെ മഴ പെയ്തോണ്ടേ നന്നായിട്ട് പോയി. പൂവുണ്ടായിരുന്നു,
കുറേ കരിഞ്ഞു പോയി. മോർ ഫ്ലവേഴ്സ്. ഇവിടെ മേലെ പോയാൽ ഒരുപാട് കാണാം എന്നാ പറയുന്നത്. Some beautiful. Good. Best view. എല്ലാവരും നമ്മുടെ സെക്കൻഡ് റെസ്റ്റ് സ്റ്റോപ്പിൽ നിന്നു. 1 മണിക്കൂറായി കയറാൻ തുടങ്ങിയിട്ട്. അത്യാവശ്യം നല്ല കയറ്റായിരുന്നു. പക്ഷെ ഇവിടെ നിന്നുള്ള വ്യൂ ഉണ്ടല്ലോ രക്ഷയിലുണ്ട്. Thank you. ഇതൊക്കെ കാട്ടിയേറ്റുകളും വെട്ടി ഒതുക്കി വെച്ച മാതിരില്ലേ? ആ ശരിക്കും മരങ്ങളൊക്കെ വെട്ടി ഇങ്ങനെ ഒതുക്കി വെച്ച മാതിരി വളരേണ്ടത്. ആ ശരിക്കും അടിക്കണ്ടോ? ആണോ? 5 ഉണ്ടാവും. ഈ ഫ്ലവേഴ്സാണ് കുജുവില് ഫേമസ് ഈ ഒരു സീസണിൽ. റോഡോഡെൻഡ്രോൺ അത് എവിടെയൊക്കെ ഉണ്ട്. താഴെ കരിഞ്ഞു വയ്ക്കുന്നു. മേലേക്ക് കയറുന്തോറും അത് വിരിഞ്ഞു വരുന്നുണ്ട്. പിന്നെ താഴത്തെ ഭാഗത്ത് കുറേ കരിഞ്ഞിരിക്കുന്നു. മേലെ ഭാഗത്ത് കയറുന്തോറും കരിയാത്ത ഫ്ലവേഴ്സ് കാണുന്നുണ്ട്. പിന്നെ ജാപ്പനീസിൽ എന്താ അറിയോ പറയാം, മിയാമി കിരീഷി എന്ന് പറഞ്ഞ ഫ്ലവേഴ്സാണ്. ഇനി കുറച്ചും കൂടി പോയാൽ ഇത് ഒരുപാട് കാണാമെന്ന് വിചാരിക്കാല്ലേ. താഴെ ഇറങ്ങി വന്നവരൊക്കെ പറഞ്ഞത് മേലെ ഒരുപാടുണ്ടെന്നാ. വന്ന പോലെയല്ല, ഇങ്ങനെയുള്ള വഴി കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് പാറയൊക്കെ കയറി പോകണല്ലോ. How are you? Fine. Very good job. Very good job. ഇവിടെ തേർഡ് സ്റ്റോപ്പ് അല്ലേ? ബുദ്ധിമുട്ടുണ്ടോ? ഫ്ലവേഴ്സ് കൂടി വരുന്നുണ്ടല്ലേ? റോഡോഡെൻഡ്രോൺ ഫ്ലവേഴ്സ്. സുഖമാണ്. ബ്യൂട്ടിഫുൾ. അടിപൊളിയല്ലേ? എന്തോറും വ്യൂ അടിപൊളിയായിട്ട് കൊണ്ടിരിക്കുക. അടിപൊളി യെസ് അടിപൊളി. കമത്താസാണ് അടിപൊളിനെ. യെസ് അവിടെ എത്തണം. അടിപൊളിനെ അടിപൊളി കാണുന്നുണ്ട് അറിയില്ല. അവിടെയൊക്കെ ഫ്ലവേഴ്സ് ഉണ്ട്. മേഘമുണ്ട്. പക്ഷേ വളരെ അടിപൊളി. ഉണ്ടോ പിങ്ക് കളറായിട്ട് നിൽക്കുന്നത്. സുജി സെൻസേ, how old are you? 28 plus 40. 71. Takashi-san? 57. 51. Kamata-san? Around 78 years. High level. Because this is Japan, eh? Yeah, this is true. Huge respect, Sensei. Respect. Respect. Oh. സൂപ്പർ അല്ലേ? ഇവരൊക്കെ എത്ര വയസ്സിൽ കയറുന്നത്? ചില്ലറ മലയൊന്നും നല്ലത് അല്ലേ? ഈ മൗണ്ടൻ റേഞ്ച് ഒരു വോൾക്കാനോ ആണ്. നിറയെ വോൾക്കാനോസ് ഉണ്ട് ഈ റേഞ്ച്. നമ്മൾ പോണ സ്ഥലത്ത് ഇല്ല, ആ മൗണ്ടെയിനിലില്ല, പക്ഷെ അതിൻ്റെ അടുത്തൊക്കെ ഒരുപാട് വോൾക്കാനോസ് ഉണ്ട്. നമ്മൾ ആ ഫ്ലവേഴ്സിൻ്റെ അടുത്തേക്ക് പോവാണ്. ശരിക്കും കുജുവിൻ്റെ മേലേക്ക് 2 റൂട്ട് ഉണ്ടായിരുന്നു. ഇവരൊക്കെ
ഈസി വേ, ഡിഫിക്കൾട്ട് വേ. ഇത് പറഞ്ഞു നമുക്കങ്ങോട്ട് ഡിഫിക്കൾട്ട് വേ കൂടെ പോവാം. എന്താല്ലേ 70 വയസ്സായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണം വെച്ചാൽ അടിപൊളിയല്ലേ ചോ? ആലോചിക്കാൻ പറ്റുമോ? നമ്മളൊക്കെ 70 വയസ്സാകുമ്പോൾ ആണ്. ഓ പോയി അവിടെ ഇങ്ങനെ കാണുമ്പോൾ ഒരുപാട് പിങ്ക് ഫ്ലവേഴ്സ് ആ മലയിൽ വിരിഞ്ഞിട്ടുണ്ട്. അതൊക്കെ കണ്ടോ? സോ നമ്മുടെ 5ാമത്തെ റെസ്റ്റ് സ്റ്റോപ്പാണ്. ഇവിടുന്ന് 2 റൂട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ഈസി ആയിട്ടങ്ങ് പോവാം, അല്ലാതെ നമ്മുടെ കുറച്ച് കാറ്റും മണ്ണൊക്കെ കയറിയിട്ട് മേലേക്കെത്താം. കുത്തനുള്ള കയറ്റം. അപ്പോൾ ഇവരെയൊക്കെ കുത്തനുള്ള കയറ്റം എന്ന് പറഞ്ഞു. നമ്മൾ ഈസി ആയിട്ടുള്ള റൂട്ട് എന്ന് പറഞ്ഞാൽ മോശമല്ലേ? ടെലസ്കോപ്പ് ഒരു കണ്ണട താഴെ വീണിട്ട് ഇവിടെ എടുത്തു വെച്ചിരിക്കാം. എപ്പോഴെങ്കിലും ആൾ വരുമ്പോൾ കിട്ടുമല്ലേ? അവിടെ കയറിയിട്ട് അങ്ങനെ നടന്ന് അതിൻ്റെ മേലേക്ക് നമ്മളവിടെ ഡിഫിക്കൽട്ട് റൂട്ട് തുടങ്ങിട്ടോ. അങ്ങനെ കയറണം മേലേക്ക് കുത്തനെ. അങ്ങനെ പിടിച്ച് കയറിയതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു വ്യൂ കാണിച്ചു തരാം. അടിപൊളിയല്ലേ? ഇങ്ങനെ കുത്തിപ്പിടിച്ച് കയറി വന്നാലല്ലോ. ഇങ്ങനെയുണ്ട് വ്യൂ. സൂപ്പർ അല്ലേ? ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൗണ്ടൻ കണ്ടുണ്ടോ? ശരിക്കും അടിപൊളി. ഇത് നമ്മുടെ കുജുവിൻ്റെ മേലെ എത്തിയിട്ടില്ല കേട്ടോ. ഇത് ആ മൗണ്ടൻ റേഞ്ചത്തെ ഒരു ചെറിയ മല. ഇതും കടന്ന് വേണം നമ്മൾ കുജു കയറാൻ. ഇപ്പോൾ ഇരിക്കുന്ന സ്ഥലത്തു നിന്നുള്ള ഒരു വ്യൂ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. നമ്മൾ വന്ന റൂട്ടാണത്. ഇങ്ങനെ വന്ന് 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 ഇങ്ങനെ കയറി ഇവിടെ എത്തി. പിങ്കിൻ്റെ ഡ്രസ്സിട്ട് വരുന്നുണ്ടോ? ഹർഷ വരുന്നുണ്ടോ? ഫ്ലവേഴ്സിൻ്റെ ഇടയിൽ കൂടെ ഇതിന് മേലെ അപ്പുറത്തെ സൈഡിൽ ഒരു ആക്റ്റീവ് വോൾക്കാനോ കാണാന്ന് പറഞ്ഞ് ഓ വാവ്. ദൂരെ കാണുന്ന പുക ഒരു
ആക്റ്റീവ് വോൾക്കാനോ ആണ്. അവിടെ കുറേ മഞ്ഞ കളറിലൊക്കെ കാണുന്നുണ്ട്. സൾഫറാണത്, സൾഫർ. ആ പുക പൊന്തണുണ്ടോ? ഇതൊരു വോൾക്കാനോ എന്ന് പൊന്തണ പുകയാണത്. ഇവിടുത്തെ യോദക്കെ എന്ന് പറഞ്ഞൊരു വോൾക്കാനോ ആണ് ആ പുകഞ്ഞ് പൊന്തുന്നത്. ഹർഷ ഇതിൻ്റെ ഇടയിൽ എന്താ ഉണ്ടായി ഹർഷ? താഴെ പോയി. എന്നിട്ടോ ഒരാളിരുന്ന് ചെറിയ കുട്ടികളെ മതി ഇരുന്ന് ചിരിക്കണ്ടായിരുന്നു. വേണ്ടിട്ട് ഉദ്ദേശിച്ച ആളെ ശബ്ദം നശിപ്പ് പോകുന്നു. ഹർഷ കഴിഞ്ഞോ? കഴിഞ്ഞിക്കണോ? കഴിഞ്ഞിട്ടില്ലല്ലോ. നമുക്ക് നമ്മളുടെ എത്തണം. നമ്മുടെ ടാർഗറ്റ് ക്ഷീണിച്ചോ? ഇത് ക്ഷീണിക്കാത്ത 5 പേരാണത്. വയസ്സെന്നൊക്കെ പറഞ്ഞു ജസ്റ്റ് നമ്പർ എന്നൊക്കെ കാണിച്ചു തരുന്ന ആൾക്കാരാണ്. പിന്നെ നമ്മൾ ആ മലയിൽ നിന്നാണ് ഇങ്ങോട്ട് ഇറങ്ങി വന്ന് ഇവിടെ എത്തി. ഇത് നമ്മൾ ഇങ്ങനെ ഇറങ്ങി പോയിട്ട് അവിടെ എത്തണം. ഇനിയും 40 മിനിറ്റ് കൂടി. നിങ്ങൾ നടക്കാൻ തുടങ്ങിയിട്ട് 4.5 മണിക്കൂറായി. അപ്പോൾ ലെറ്റ്സ് ഗോ. ഓൾമോസ്റ്റ് ഓൺ. നമ്മൾ കുജു മൗണ്ടൻ്റെ ടോപ്പിൽ എല്ലാവരും കൂടി പോയി. നമുക്കും പോകണം. അടിപൊളിയല്ലേ വ്യൂ? What do you feel, Sensei? Good. On top of Kuju? Yeah. Again, how many times, Sensei? 10th time. മേലെത്തിയില്ലേ? എങ്ങനെയുണ്ട്? നമ്മൾ കുജുവിൻ്റെ മേലെത്തി. ചെറുതായിട്ട് ഭക്ഷണം കഴിച്ച് ജ്യൂസൊക്കെ കുടിച്ച് പിന്നെ വ്യൂ ഉണ്ട്. കുറേ ക്ലൗഡ് കാരണം മൊത്തം മൂടിയിരിക്കുക. എന്നാലും നോക്കട്ടെ. വെച്ച് നമ്മളിപ്പോൾ ക്യൂഷു ഐലൻഡ്, ജപ്പാനിലെ ക്യൂഷു ഐലൻഡിലെ ഏറ്റവും ടോപ്പത്തെ പൊസിഷനിലാണ്. മൗണ്ട് കുജു. അടിപൊളി ക്ലൈമ്പായിരുന്നു. ഞാൻ അധികം മലയൊന്നും കയറിയിട്ടില്ല. എന്നാലും കയറിയ മലയിൽ ഏറ്റവും ബ്യൂട്ടിഫുള്ളും ഏറ്റവും ഡിഫിക്കൽട്ടും ആയിട്ടുള്ള മല. അടിപൊളി. ദൂരെ നമ്മുടെ ആക്റ്റീവ് വോൾക്കാനോ പുകയുന്നുണ്ടോ? ഇനി നമുക്ക് തിരിച്ച് ഇറങ്ങണം. കയറാൻ നമുക്ക് ഏകദേശം 5.5 മണിക്കൂറാണ്. തിരിച്ച് 2 മണിക്കൂർ കൊണ്ട് ഇറങ്ങാമെന്ന് അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഹാഫ് ഇറങ്ങി. പക്ഷേ എങ്ങനെ ഉണ്ടായിരുന്നു ഇറക്കം? റോക്ക് ക്ലൈമ്പിങ് സംഭവമായിരുന്നു. കയറും ഇതും ഒക്കെ വെച്ച് ഇപ്പോഴാണ് ഒരു സ്റ്റെപ്സിൻ്റെ സ്ഥലത്ത് വന്നിരുന്നത്. ഇറക്കം എന്നില്ല, നിരങ്ങി വന്നേന്നു. യെസ്. നമ്മൾ യെസ്. കാലൊക്കെ എന്ത് പറയണു? കാലുണ്ടെന്ന് മനസ്സിലായോ? ഓവർ.
നമ്മുടെ കാറ് അതാ ഫിനിഷ്ഡ്. അപ്പോൾ നമ്മൾ കുജുവൊക്കെ കയറി അടിപൊളി. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ എൻഡ് ചെയ്യാണ്. സോ എവരിവൺ ഹാപ്പി? ഹാപ്പി. ഓക്കെ, ബൈ. താങ്ക് യു ടു ദ ഹൗസ് ഓണർ. ഇവിടെ ടെൻറ്റ് കേട്ടാൽ സമ്മതിച്ചതാ. അപ്പോൾ ബൈ. Okay, hello, Kerala people, and we quite enjoyed today. So, nice hiking. So please come to Japan. All right. Thank you. Thank you.